കല്ലിയൂർ ഗ്രീൻസ്, ഒറ്റക്ലിക്കിൽ നാട്ടുത്പന്നങ്ങൾ വീട്ടുമുറ്റത്ത്. നല്ല നാടൻ വാഴക്കൊമ്പ് കൊത്തിയരിഞ്ഞത്, നാടൻ പാലിൽ തയ്യാറാക്കിയ നറും രുചിയുള്ള പനീർ കട്ടകൾ, മുളപ്പിച്ച ചെറുപയർ, നാടൻ മഞ്ഞൾപ്പൊടി, അവിയൽ, സാമ്പാർ, തോരൻകൂട്ടുകൾ, അരിയും അരിപ്പൊടിയും എന്നുവേണ്ട നല്ല രുചിയുടെ നന്മയൂറുന്ന നാടൻ ഉത്പന്നങ്ങൾ രുചിക്കാൻ ആഗ്രഹിക്കുന്ന നഗരവാസികൾക്ക് ഒറ്റക്ലിക്കിൽ ഇവയെല്ലാം വീട്ടുമുറ്റത്തെത്തിക്കാൻ കല്ലിയൂർ ഗ്രീൻസ് എന്ന ബ്രാൻഡിംഗിൽ കൃഷിക്കൂട്ടങ്ങളുടെ ഓൺലൈൻ വിപണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ കല്ലിയൂർ കൃഷിഭവൻ. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച 212 കൃഷിക്കൂട്ടങ്ങളുടെ ഉത്പന്നങ്ങൾക്ക് മികച്ച വില ലഭ്യമാക്കുക എന്ന ഉദ്ദേശ്യത്തോടെ തുടങ്ങിയ ഈ ഓൺലൈൻ വിപണി ഇന്ന് നഗരവാസികളുടെ പ്രിയ വിപണിയായി മാറിക്കഴിഞ്ഞു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിന് ഇതിലേക്കായി 13 കൃഷിക്കൂട്ടങ്ങളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിങ്ങിലും ഇവർ കൃഷിഭവനോടൊപ്പം തന്നെ സഹകരിച്ചു പോകുന്നു. ഈ കൃഷിക്കൂട്ടങ്ങൾക്ക് മികച്ച വില ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഏകദേശം 50 തരത്തിലുള്ളവ ഇപ്പോൾ തയ്യാറാക്കി വിപണിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതും അതിന് മാർക്കറ്റ് ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി കൃഷിഭവൻ ഇക്കോഷോ ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് സിസ്റ്റത്തിലേക്ക് മാറ്റുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ കൃഷിഭവനിൽ നിന്ന് ഒരാഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് 2 മെട്രിക് ടണ്ണോളം ഇവിടുത്തെ കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഓൺലൈൻ മാർക്കറ്റിംഗ് സമ്പ്രദായത്തിലൂടെ ഹോം ഡെലിവറി പ്രകാരവും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും എത്തിക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുന്നു. അതിൽ കാർഷിക കർമ്മസേനയ്ക്ക് കൂടി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്രകാരം ഈ ഒരു മാർക്കറ്റിംഗ് സമ്പ്രദായത്തിലൂടെ കർഷകർക്ക് 5 രൂപ സാധാരണ വിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നു. വളരെ ലളിതവും നിഷ്പ്രയാസം ഉപയോഗിക്കാവുന്നതുമായ രീതിയിലാണ് ഈ ഓൺലൈൻ വിപണി ഒരുക്കിയിട്ടുള്ളത്. ഈ QR കോഡ് സ്കാൻ ചെയ്താൽ മതി, കല്ലിയൂർ ഗ്രീൻ സ്റ്റോറിലേക്ക് പ്രവേശിച്ച് ഉത്പന്നങ്ങൾ തിരഞ്ഞെടുത്ത് ഓർഡർ അയയ്ക്കാം. കൂടാതെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇ കാറ്റ് മെനു എന്ന പേരിലുള്ള ആപ്പ് വഴിയും ഓർഡർ നൽകാം. ടെക്നോപാർക്കിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സഹായത്തോടെയാണ് ആപ്പ് ഒരുക്കിയത്. കേവലം 5 or 6 നീക്കങ്ങൾ കൊണ്ട് തന്നെ ഏതൊരാൾക്കും അവർക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഈ ആപ്പ് മുഖേന ഓർഡർ ചെയ്യാവുന്നതും അതിൻ്റെ വിശദ വിവരങ്ങൾ ആപ്പിലൂടെ മനസ്സിലാക്കാവുന്നതുമാണ്. കൂടാതെ അതുമായി ബന്ധപ്പെട്ടുള്ള ക്യാഷ് പേയ്മെൻറ്റ് അതും ഉൾപ്പെടെ ഈ ആപ്പിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ 24 മണിക്കൂർ മുന്നേയുള്ള ഓർഡറുകളാണ് ഞങ്ങൾ തൊട്ടടുത്ത ദിവസം ഹോം ഡെലിവറി ചെയ്യുന്നത്. അതിനും നമ്മുടെ കൃഷിക്കൂട്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ശരിക്കും കൃഷിക്കൂട്ടങ്ങളുടെ വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സംവിധാനത്തെപ്പറ്റി ആലോചിക്കുകയുണ്ടായി. അതിനായി ഞങ്ങളോടൊപ്പം കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത്, കാർഷിക വികസന സമിതി, കാർഷിക കർമ്മസേന, നല്ലവരായ കർഷകർ, കൃഷിക്കൂട്ടങ്ങൾ എല്ലാവരും തന്നെ ഒപ്പം നിന്നു. ഇതിൻ്റെ ഭാഗമായി ഏകദേശം 6 മാസത്തോളം ഞങ്ങൾ പിറകിൽ വലിയൊരു കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ആപ്പ് ഡെവലപ്പ് ചെയ്യാനായി സാധിച്ചത്. ഓൺലൈൻ വിപണിയിൽ ഏറ്റവുമധികം ഡിമാൻഡുള്ള കട്ട് വെജിറ്റബിളിൻ്റെ യൂണിറ്റ് കൃഷിഭവന്റെ സ്വന്തം കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പച്ചക്കറികൾ നുറുക്കുന്നതിനായി ഇക്കോഷോപ്പിന്റെ നേതൃത്വത്തിൽ 7 യുവതികളെയും നിയമിച്ചിട്ടുണ്ട്.
പച്ചക്കറികൾ ശേഖരിക്കുന്നതിൻ്റെയും കണക്കെടുക്കുന്നതിൻ്റെയും ചുക്കാൻ പിടിക്കുന്നത് കർമ്മസേന പ്രസിഡന്റ് പുഷ്പരാജിൻ്റെയും കർമ്മസേന സൂപ്പർവൈസർ വിദ്യ, കൃഷിഭവൻ സ്റ്റാഫ് ഷീബ എന്നിവരുടെയും നേതൃത്വത്തിലാണ്. സൗമ്യയുടെ മേൽനോട്ടത്തിലുള്ള രാഖ് കൃഷിക്കൂട്ടമാണ് ഓൺലൈൻ ഡെലിവറി, ഹോം ഡെലിവറി എന്നിവ നടത്തുന്നത്. ഓർഡറുകൾ ലഭിക്കുന്നതനുസരിച്ച് 30 കിലോമീറ്റർ ചുറ്റളവിലെ വീടുകളിൽ നാടൻ ഉത്പന്നങ്ങൾ കൃത്യമായി എത്തിച്ചുകൊടുക്കുന്നു. ഇതിനു പുറമെ നഗരപ്രദേശങ്ങളിലെ സൂപ്പർമാർക്കറ്റുകളിൽ നിന്നും നേരിട്ട് കൃഷിഭവനിലെത്തിയും ഉത്പന്നങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. പഞ്ചായത്തിന്റെ മികച്ച സഹകരണമാണ് കാർഷിക പ്രവർത്തനങ്ങളിൽ കൃഷിഭവന് ലഭിക്കുന്നത്. കല്ലിയൂർ പഞ്ചായത്ത് വളരെ ഒറ്റക്കെട്ടായി കർഷകരിൽ നിന്ന് ഈ കാർഷികോൽപ്പന്നങ്ങൾ, പച്ചക്കറി ഉൾപ്പെടെയുള്ള കാർഷികോൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും അതുവഴി ഉപഭോക്താക്കൾ എത്തിക്കുന്നതിനു വേണ്ടി, ജനങ്ങൾക്ക് എത്തിക്കുന്നതിനു വേണ്ടി, പ്രത്യേകിച്ചും വിഷരഹിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അവർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതലും ജൈവ കൃഷിയിൽ എടുത്തിട്ടുള്ള പച്ചക്കറി ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾ അവർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ആരംഭിച്ചിട്ടുള്ളത്. എൻ്റെ ഇക്കോഷോപ്പ് ഡോർ ഡെലിവറി ഉൾപ്പെടെ നടത്തുന്നുണ്ട്. എക്കോഷോപ്പിൻ്റെ ഉദ്ഘാടനം ഈ അടുത്ത കാലത്താണ് ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെ മെച്ചപ്പെട്ട രീതിയിൽ എക്കോഷോപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കട്ട് വെജിറ്റബിൾ നിർമ്മിക്കേണ്ട ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഇന്ന് വാഴക്കൊമ്പിൻ്റെ വാഴക്കൊമ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിജയകരമായിട്ടാണ് നമ്മുടെ ഈ എക്കോഷോപ്പിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. വാർഡ് തലത്തിൽ നടത്തിയ ശക്തമായ മത്സരങ്ങളിലൂടെ 212 കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച് എല്ലാ വീടുകളിലേക്കും പച്ചക്കറി കൃഷി വ്യാപിപ്പിച്ചതാണ് ഓൺലൈൻ വിപണനത്തിന് മികച്ച അടിത്തറയേകുന്നത്. കഴിഞ്ഞ വർഷം കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള വാർഡ് തലത്തിലുള്ള ശക്തമായ മത്സരങ്ങളാണ് ഇവിടെ ഇത്രയധികം കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കാനിടയായത്. ഇതിലേക്ക് ഈ പഞ്ചായത്തിലെ മുഴുവൻ വാർഡ് അംഗങ്ങളും മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലുള്ള എല്ലാ അംഗങ്ങളും ജനസമൂഹവും ഒപ്പം ഞങ്ങളോട് നിൽക്കുകയും ഈ പദ്ധതി നല്ല ഒരു മികച്ച ജനകീയ പദ്ധതിയാക്കി മാറ്റുന്നതിലും ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൃഷിക്കൂട്ടങ്ങൾ ഉൾപ്പെടെ എല്ലാ വീടുകളിലേക്കും ഈ പച്ചക്കറി കൃഷി ഞങ്ങൾക്ക് വ്യാപിക്കുവാൻ സാധിച്ചു. കൂടാതെ ഇത് പ്രകൃതി സൗഹൃദ കൃഷി എന്ന രീതിയിലേക്കും നല്ല പ്രചരണം കൊടുക്കുകയും അത് വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു. പഞ്ചായത്തിൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചും കൃഷി വകുപ്പ് മുഖേനയുള്ള പദ്ധതികളും കൂടാതെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ 30 ഹെക്ടർ പ്രദേശം തരിശ് സ്ഥലങ്ങൾ കണ്ടെത്തി ഈ കൃഷിക്കൂട്ടങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് ഉപയുക്തമാക്കി കൊടുക്കുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചു. ഇതൊക്കെ ഈ കൃഷിക്കൂട്ടങ്ങൾക്ക് ഒരു മികച്ച കാർഷിക പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും കൃഷി നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനും അവരുടെ മാർക്കറ്റിങ്ങിന് കൂടെ നിന്നതുകൊണ്ട് അവർക്ക് മികച്ച ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനും ഇടയാക്കുന്നു. പൂക്കൃഷി ചെയ്യുന്നതിനാണ് ചെണ്ടുമല്ലി കൃഷിക്കൂട്ടത്തിലെ അംഗം ശ്രീമതി സുജാത കൃഷി ഓഫീസറെ സമീപിച്ചത്. എന്നാൽ പശു വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇവരോട് പച്ചക്കറി കൃഷി ചെയ്യാനാണ് കൃഷി ഓഫീസർ നിർദ്ദേശിച്ചത്. ഈ നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ച കൃഷിക്കൂട്ടം ഇന്ന് തങ്ങളുണ്ടാക്കുന്ന ഉത്പന്നങ്ങളെല്ലാം ഓൺലൈൻ വിപണിയിലൂടെ നല്ല വിലയ്ക്ക് വിറ്റഴിക്കാൻ കഴിയുന്നതിൻ്റെ സന്തോഷത്തിലാണ്. എനിക്ക് പൂക്കൃഷിയോടുള്ള ഒരു താല്പര്യം കൊണ്ട് ഞാൻ കൃഷിഭവനിൽ സന്ദർശിക്കുകയും കൃഷിഭവനിൽ ചെന്നപ്പോൾ അവരെ വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് പച്ചക്കറി കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെയാണ് ഇതിലോട്ട് ഇറങ്ങിയത്. കുറച്ച് നാളോട് ഞങ്ങൾ ഇതിൻ്റെ ചെയ്യുകയാണ്. ഇതിൻ്റെ ഇതിലെടുക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം കൃഷിഭവനിൽ നിന്നുള്ള എക്കോ ഷോപ്പിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഞങ്ങൾ പുറത്ത് മാർക്കറ്റിലേക്കാളും 5 രൂപ 1 കിലോഗ്രാമിന് 5 രൂപ ഞങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വിറ്റഴിക്കുവാനോ ഞങ്ങൾക്ക് വേറെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ നല്ല പ്രോത്സാഹനം തരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് പൂക്കൃഷിക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും തരുന്നുണ്ട്. മികച്ച രീതിയിൽ കൂടുതൽ പ്രദേശങ്ങളിൽ വാഴയും പച്ചക്കറിയും ഉൾപ്പെടെ വ്യത്യസ്ത വിളകൾ ജൈവ രീതിയിലൂടെ കൃഷി ചെയ്യുന്ന കീർത്തി കൃഷിക്കൂട്ടത്തിനും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെ വിറ്റഴിക്കുമെന്ന് യാതൊരു വ്യാകുലതയുമില്ല. കീർത്തി കൃഷിക്കൂട്ടത്തിലെ ചിത്രലേഖയുടെ ചക്ക വിഭവങ്ങളുടെ സ്വാദും രുചിയും അറിഞ്ഞവർ വീണ്ടും വീണ്ടും ഇവയുടെ രുചി നുകരാൻ സമീപിക്കുന്നുണ്ട്. ഇങ്ങനെ 13 കൃഷിക്കൂട്ടങ്ങൾ മുഖേന ഉത്പാദിപ്പിച്ച 50 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഇക്കോഷോപ്പിലൂടെയും ഓൺലൈൻ വിപണിയിലൂടെയും വിറ്റഴിക്കുന്നത്. മൂല്യവർദ്ധിത രംഗത്ത് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ് രാഗ് കൃഷിക്കൂട്ടം. ഇവർക്ക് നിലവിൽ 39 ഉൽപ്പന്നങ്ങളാണ് ഇവർ തയ്യാറാക്കി വരുന്നത്. വിവിധ തരത്തിലുള്ള കേക്കുകൾ, അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, ജാം, സ്കോഷ്, അരി ഉൽപ്പന്നങ്ങൾ, ടപ്പിയോക്ക പുട്ടുപൊടി, മറ്റ് സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇവർ തയ്യാറാക്കുന്നു. അടുത്ത കീർത്തി കൃഷിക്കൂട്ടം, ഇവർ ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഏകദേശം 15 ഉൽപ്പന്നങ്ങൾ ഇവർ തയ്യാറാക്കി കൃഷിഭവനിൽ എത്തിക്കുകയും നമ്മുടെ ഓൺലൈൻ മാർക്കറ്റ് വഴി നമുക്ക് വിപണനം ചെയ്യുന്നതിനും സാധിക്കുന്നു. മറ്റ് കൃഷിക്കൂട്ടങ്ങളൊക്കെ തന്നെ ഏത്തക്കായ, ചക്ക, അരി എന്നീ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിന് ഇവരോടൊപ്പം തന്നെയുണ്ട്. അതിൽ പ്രധാനമാണ് വെള്ളായണി കൃഷിക്കൂട്ടം. വെള്ളായണി പാടശേഖരത്ത് ഏകദേശം 4 ഹെക്ടർ പ്രദേശത്ത് ഇവർ നെൽകൃഷി ചെയ്തുകൊണ്ട് ഈ നെല്ലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ അരി, വെള്ളായണി റൈസ് ഇവർക്ക് പുറത്തിറക്കാനായി സാധിച്ചിട്ടുണ്ട്. വിപണിയിൽ നല്ല ഡിമാൻഡാണ് ഈ അരിക്കുള്ളത്. കൂടാതെ കഴിഞ്ഞ വർഷം പാലപ്പൂരി കൃഷിക്കൂട്ടത്തിന് നെന്മേനി ചെറ്റുണ്ട കെട്ടിനാട്ടി റൈസ്, ഇത് ഞങ്ങൾക്ക് 2.5 ഹെക്ടർ സ്ഥലത്ത് കൃഷി ഇറക്കുന്നതിനും അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ കുത്തരി, പച്ചരി എന്നിവയും വിപണിയിൽ എത്തിക്കുവാൻ സാധിച്ചു. കൃഷിക്കാർക്ക് വളരെയേറെ സഹായകരമായ വിധത്തിലുള്ള മെച്ചപ്പെട്ട വില നമുക്ക് നേടിക്കൊടുക്കുന്നതിന് സാധിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കല്ലിയൂർ പഞ്ചായത്തിലെ പ്രകൃതി സൗഹൃദ കൃഷി പ്രോത്സാഹിപ്പിക്കുക, പുത്തൻ കർഷകരെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം സാധ്യമാക്കി കൊടുക്കുക, അവയെല്ലാ ഉൽപ്പന്നങ്ങളെയും ഒരേ കിടക്കയിൽ കൊണ്ടുവന്ന് കല്ലിയൂർ ഗ്രീൻസ് എന്ന പേരിൽ ഞങ്ങൾ ബ്രാൻഡ് ചെയ്താണ് ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഇതുമൂലം ശരിക്കും കർഷകർക്ക് മികച്ച ഒരു വരുമാനം എന്നതിലുപരി അവരുടെ ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, അവർക്കൊരു സമ്പാദ്യം എന്ന രീതിയിലേക്ക് കൂടി ഞങ്ങൾ ഇതിനെ പരിഗണിക്കുന്നു. കൂടാതെ ഒരു ഹോം ഡെലിവറി എന്നതിൽ ഞങ്ങളൊരു സോഷ്യൽ സർവീസ് അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നു. കല്ലിയൂർ കൃഷിഭവൻ പരിധിയിലെ 4 പാടശേഖരങ്ങളിലെ നെല്ല് പരമ്പരാഗത രീതിയിൽ പുഴുങ്ങി കുത്തിയെടുക്കുന്ന വെള്ളായണി റൈസിനും ഡിമാൻഡ് ഏറെയാണ്. നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ 3-4 പാടശേഖരങ്ങളുണ്ട്. ഈ 4 പാടശേഖരങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് വെളിയിൽ കൊടുത്ത് കൃഷിക്കാർക്ക് അത് കാശാക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ വളരെ വില കുറച്ച് മാർക്കറ്റുകളിൽ കൊടുക്കേണ്ട സ്ഥിതിയുമാണ് കർഷകർക്കുള്ളത്. ഇതിനൊരു പരിഹാരം എന്നോണം ഈ കല്ലിയൂർ കൃഷിഭവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കൃഷിക്കൂട്ടങ്ങളെല്ലാം കൂടി ഒന്നിച്ചുകൊണ്ട് വെള്ളായണി റൈസ് എന്നുള്ള രീതിയിൽ ഇതിന് ഈ നെല്ലുകളെയെല്ലാം സംഭരിച്ച് വെള്ളായണി റൈസ് എന്നുള്ള ലേബലിൽ അരിയാക്കി വിതരണം ചെയ്താൽ അതൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാകുകയും ചെയ്യും. നല്ല റൈസ്, നല്ല അരി നമ്മുടെ ഈ പഞ്ചായത്തിലെ വിതരണം ചെയ്യുവാനും സാധിക്കും. നമുക്കറിയാം ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന അരികളെല്ലാം വളരെ കീടനാശിനികൾ ഉപയോഗിച്ചതും അതുപോലെ തന്നെ വളരെ മോശമായ അരിയും ആണ് ഇന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ നാടൻ അരിയെ സംബന്ധിച്ചിടത്തോളം നല്ല ടേസ്റ്റാണ്, ഗുണമാണ്, അതിൻ്റെ കഞ്ഞിവെള്ളം നമുക്ക് ഉപയോഗിക്കാം, ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് 100% വിശ്വസിച്ച് ഈ അരി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നിപ്പോൾ
മാർക്കറ്റ് എക്കോ ഷോ കല്ലിയൂർ കൃഷിഭവൻ്റെ എക്കോ ഷോപ്പ് വഴി വിതരണം ചെയ്യുന്ന ഈ വെള്ളായണി റൈസിന് വളരെയധികം ഡിമാൻഡാണ്. എത്ര നമുക്ക് ഉൽപ്പാദിപ്പിച്ച് അത് കൊടുക്കാൻ തന്നെ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ കൃഷിക്കാർക്ക് നെല്ല് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത് ഒരു ന്യായമായ വില ലഭിക്കത്തക്ക രീതിയിൽ അതിനെ അരിയാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ വില കിട്ടുകയും അവരുടെ നെല്ല് യഥാസമയം അരിയാക്കി കൊടുക്കുവാനും അവർക്ക് അതിൽ നിന്നുള്ള കൂടുതൽ ലഭിക്കുന്ന വില കിട്ടുവാനും സാധിക്കുന്നുണ്ട്. കൃഷിക്കൂട്ടങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കൃഷി ഓഫീസർ സ്വപ്നയ്ക്കൊപ്പം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രമണിയും കൃഷി അസിസ്റ്റന്റുമാരായ ആശയും അനിലുമൊക്കെ സജീവമായി രംഗത്തുണ്ട്. കല്ലിയൂർ ഗ്രീൻസ് ഉൽപ്പന്നങ്ങളുടെ ഗുണഗണങ്ങളെപ്പറ്റി ഉപഭോക്താക്കൾക്ക് എന്നും നല്ല അഭിപ്രായമാണുള്ളത്. ഉപഭോക്താക്കൾ തന്നെയാണ് കല്ലിയൂർ ഗ്രീൻസിന്റെ പ്രധാന പ്രചാരകരും. ഇവിടെ കല്ലിയൂർ പഞ്ചായത്തിൽ ഇങ്ങനെ കല്ലിയൂർ ഗ്രീൻസ് എന്ന് ഇവിടുത്തെ ഫാർമേഴ്സിൻ്റെ ഒരു കൂട്ടായ്മ, കാരണം നല്ല വിഷമില്ലാത്ത പച്ചക്കറികളും നല്ല കുത്തരിയും ഇവിടെയൊക്കെ കൃഷി ചെയ്ത് എല്ലാവർക്കും വിപണനം ചെയ്യുന്നുണ്ടെന്നറിയും. ആ ഇതിൽ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വേണ്ട നല്ല സാധനങ്ങൾ ഇവിടെ കിട്ടി. അതുപോലെ നല്ല ശുദ്ധമായ മഞ്ഞൾ, അത് ഇവിടെ മാത്രമേ കിട്ടൂ എന്നുള്ള ഷുവർ എനിക്കുണ്ടായിരുന്നു. കാരണം പത്രദ്വാര ഈ കാര്യങ്ങൾ അറിയുകയും അതിൽ ഞാൻ ആകർഷകനായി ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും പ്രയോജനകരവും നാട്ടുകാർക്ക് നല്ലൊരു ഉപകാരപ്രദമായ കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. സുരക്ഷിത ഭക്ഷ്യോത്പാദനത്തിനൊപ്പം പ്രകൃതി സംരക്ഷണത്തിനും കല്ലിയൂർ കൃഷിഭവൻ ഏറെ പ്രാധാന്യം നൽകുന്നു. വെള്ളായണി കായലിൽ വ്യാപിച്ചു കിടന്നിരുന്ന ഉപദ്രവകാരിയായ കുളവാഴയുടെ നാരിൽ നിന്നും വീട്ടിലെ പരിമിത സൗകര്യങ്ങൾ ഉപയോഗിച്ച് മികച്ച കരകൗശല ഉൽപ്പന്നങ്ങളാണ് പ്രതിഭാ കൃഷിക്കൂട്ടം തയ്യാറാക്കി വരുന്നത്. ഇത് സ്റ്റേറ്റ് മിഷൻ്റെയും ജില്ലാ മിഷൻ വഴി കുടുംബശ്രീ സി ഡി എസിലേക്ക് എത്തിച്ച ഒരു വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭ യൂണിറ്റാണ്. ഇത് കല്ലിയൂർ കൃഷിഭവൻ സെലക്ട് ചെയ്ത് 5 വനിതകൾക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുത്തിട്ട് കൊണ്ടുവന്ന ഒരു സംരംഭ യൂണിറ്റാണ്. പ്രതിഭ എന്ന് പറയുന്ന ഒരു കൃഷിക്കൂട്ടത്തിലെ അംഗങ്ങളാണ് ഇത് ചെയ്യുന്നത്. അവരുടെ ഒഴിവ് സമയങ്ങളിൽ അവർക്ക് അധിക വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സംരംഭമാണ് ഇത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ കായലിൽ കിട്ടുന്ന കുളവാഴ എന്ന് പറയുന്ന ഒരു ചെടിയുടെ തണ്ടാണ് ഈ സംരംഭം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. 7 ദിവസം ഇത് വെയിലത്തിട്ട് ഉണക്കി അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ ഉണക്കിയെടുത്തിട്ടാണ് ഇത് ഇത്രയും വിവിധ ഐറ്റങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നത്. ഇത് അവരുടെ സ്വന്തം കൈകൊണ്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചെടുക്കുന്നത്. ഇതിന് അവർക്ക് 20 ദിവസത്തെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ ശരിക്കും പറഞ്ഞാൽ പച്ചക്കറി കൃഷി ചെയ്യുന്നവരുമാണ്. അതിനോടൊപ്പം തന്നെയാണ് ഈ സംരംഭം ചെയ്യുന്നത്. ഇങ്ങനെ കാർഷിക ഗ്രാമമായ കല്ലിയൂരിൽ കൃഷിക്കൂട്ടങ്ങളുടെ ഉണർത്തുപാട്ടുമായി ഒരു കാർഷിക വിപ്ലവം തന്നെയാണ് അരങ്ങേറുന്നത്. ഒരു കൃഷിഭവന് കർഷകരുടെ ഉന്നമനത്തിനായി, നാടിൻ്റെ കാർഷിക പുരോഗതിക്കായി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് കാട്ടിത്തരുകയാണ് ഇവർ. ഓരോ വീടും ഓരോ കുടുംബവും അണിചേർന്നുണ്ടായ ചെറു കൃഷിക്കൂട്ടങ്ങളിലൂടെ കൃഷിയിൽ നിന്നും എങ്ങനെ മികച്ച വരുമാനം നേടാമെന്നും നാടിന് സുരക്ഷിതമായ ഭക്ഷണം എങ്ങനെ ലഭ്യമാക്കാമെന്നും തെളിയിക്കുകയാണ് ഇവർ. കല്ലിയൂരിൽ നിന്നും കാർഷിക നന്മയുടെ വെളിച്ചം നാടാകെ പരത്തിയ കല്ലിയൂർ കൃഷിഭവന് 100 മേനിയുടെ ആശംസകൾ. കൂടുതൽ വിവരങ്ങൾക്ക് 6282759 619 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.